FATHOOMI'S എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ ഫത്തൂമി ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്ന് ഞാൻ എൻ്റെ തലയിൽ തേക്കാൻ വെളിച്ചെണ്ണയാണ് ഉണ്ടാക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് കാണിച്ചു കൊടുക്കുക അല്ലേ? അപ്പം എന്തൊക്കെ വേണം അതിന്? കറിവേപ്പില വേണോ? എന്നാൽ കുറച്ച് കറിവേപ്പില പറിച്ചോ. കറിവേപ്പില പാത്രത്തിൽ ഉണ്ടല്ലേ, കുറച്ചും കൂടി പറിക്കുക അല്ലേ? കുറച്ച് മതി. എന്നാ പിന്നെ ചെമ്പരത്തി പറിച്ചില്ലേ? ഇതാ ചെമ്പരത്തി പറിച്ചിട്ടുണ്ടല്ലോ. നീ പാത്രം എടുത്തോ. കറ്റാർവാഴ പറിക്കും. കത്രിക എടുത്തോ. പാത്രം കൊണ്ടോ അവിടെ, ഞാൻ പിടിക്കാം. ഞാൻ പറിക്കണോ? എന്ത് പറിക്കണം? തുളസി പറിക്കണ്ടേ? ബാക്കിലേക്ക് വാ, ഇങ്ങോട്ട് വാ. അവിടെ ഇല്ല, ബാക്ക് സൈഡിലാണല്ലോ. വാ. അത് കഞ്ഞിക്കൂർക്കല്ലേ? നമുക്ക് തുളസി പറിക്കാൻ പോവാ. എന്തേലും ആ സാരല്ല, കാല് കഴുകുക. ഇതാ തുളസി, ഇത് പറിച്ചു. ആ തുളസി പറിക്കാം. ബൈ. ഇത് ചൊറിയുന്നോ? കുറച്ച് കുറെ പറിച്ചോ. അത് പ്രശ്നമില്ല. ഫാത്തിമിന് ഉറുമ്പ് കടിക്കുന്നില്ലേ? എന്നാ നടന്നോട്. നമ്മള് പൂച്ചനെ കണ്ടു പോവാണ്. ഇവിടെ ഞാൻ പറിച്ചോളാം. എന്നാല് വേണ്ട, ഞാൻ പറിച്ചതിലിട്ടര.
എന്ത് എല്ലാം പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കാണിച്ചു കൊടുക്ക് എന്തൊക്കെ പറിച്ചെന്നുള്ളത്. ചെമ്പരത്തിപ്പൂ, പിന്നെ കരിവേപ്പില, മൈലാഞ്ചി ഇല, പിന്നെ തുളസി. നമുക്ക് പറിക്കുന്നത് എന്താക്കണം അത് ഇതളാക്കി കൊടുക്കണം അല്ലേ. ഇതളുകൾ വേറെ ആയിട്ട് എടുക്കുക. ഇത് തേച്ചാൽ നല്ല തിക്കായിട്ടുള്ള മുടി വളരും എന്നൊക്കെ പറഞ്ഞു കൊടുക്ക്. ഇത് തേച്ച മുടി നല്ല തിക്കായിട്ടൊക്കെ വളരും. പോയി എത്ര ചെമ്പരത്തി പൂവാളേ? 3 ഫത്തുമി മുറിച്ചിട്ടാ മതി കേട്ടോ. ബാബി ഉണ്ടാക്കിയോളേ. മോളോ ആയിക്കോട്ടെ. ഇനി കറ്റർവായ ബാബി ആക്കിക്കോളാം. മുള്ളല്ലേ. എങ്ങോട്ട് ഇട്ടെടുക്കാം? എന്തൊക്കെ സാധനങ്ങളാ വേണ്ടി പറഞ്ഞു കൊടുക്ക്. എന്തൊക്കെയാ പറിച്ചത് ഫത്തുമി? തുളസി, മൈലാഞ്ചിയില, പിന്നെ ചെമ്പരത്തിപ്പൂ. കറ്റർവായ പറിച്ചില്ല. അതെല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്ക് തന്നെ കേട്ടോ. മഴ പെയ്തത് കൊണ്ട് ഈ ചേറൊന്നും ഉണ്ടാവില്ല അല്ലേ ഇലയിൽ. കുരുമുളക് പൊടി അല്ലേ കുരുമുളക്. കുരുമുളക് ഇട്ടാ കുറച്ചും കൂടി ഇട്ടോട്ടെ. മതി, കുറച്ച് മതി കേട്ടോ. നമുക്ക് മിക്സിയിൽ അടിക്കേണ്ടതെല്ലാം കൂടി. കുരുമുളക് ഇട്ടാ തല എരിയുന്നോ? കുരുമുളക് ഞാൻ അടിക്കണ്ട കേട്ടോ. ഇലയും പൂവും എല്ലാം കൂടി മിക്സിയിലിട്ടൊന്ന് അടിക്കുകയാണ്. കുരുമുളക് ഇട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാ ഇലകളും പൂവും കൂടി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇതെല്ലാം അടിക്കുമ്പോൾ നമുക്ക് കറ്റാർവായും കൂടി ഇതിൽ ചേർക്കണം. അപ്പോൾ നമ്മൾ കറ്റാർവായ ഇതിൻ്റെ ചെടിയിൽ നിന്ന് പറിക്കുമ്പോൾ തന്നെ ഒരു മഞ്ഞക്കറ വരും. അപ്പോൾ ആ മഞ്ഞക്കറ നമ്മുടെ മേലെ അതുപോലെ തന്നെ തലയിലൊന്നും ഇതാക്കാൻ പാടില്ല. അതുകൊണ്ട് ആ മഞ്ഞക്കറ നന്നായിട്ട് കേക്ക് പോക്കിയതിന് ശേഷം മാത്രം ഇതിനെ തൊലി പോക്കിയിട്ട് ഇതിൻ്റെ ജെല്ല് മാത്രം ഒന്ന് എടുക്കുക. ഇതും കൂടി മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. നമുക്കത് അടുപ്പ് ഒന്ന് കത്തിക്കാം. എന്നിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചെടുക്കാം.
ചീഞ്ചട്ടി നന്നായി ചൂടായി വരട്ടെ. ചീഞ്ചട്ടിയിൽ ഇതാ ഒട്ടും വെള്ളമൊന്നുമില്ല. ഇനി നമുക്കിതാ ഞാനൊരു 100 ഗ്രാമോളം 200 ഗ്രാമോളം 100 കേട്ടോ 200 ഗ്രാമോളം വെളിച്ചെണ്ണയാണ് എടുത്തത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ നിങ്ങൾ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 200-250 വെളിച്ചെണ്ണയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതാ ഒരു സ്പൂണ് ചെറു ചൂടോടെ ഈ വെളിച്ചെണ്ണ എടുത്തിട്ട് തലയിൽ തേക്കാം. നന്നായിട്ട് മസാജ് ചെയ്തെടുക്കണം തലയിൽ. തല കാണിക്ക് ഫാത്തിമ, ക്ലിപ്പ് കഴിക്കും. നമ്മളിതാ ഈ മൂർത്താവിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റെങ്കിലും ഇതിങ്ങനെ മസാജ് ചെയ്യണം. അല്ല 10 മിനിറ്റ് മസാജ് ചെയ്തിട്ട് പിടിപ്പിക്കണം. ഈ തലയിൽ ചുണങ്ങൊക്കെ ഉള്ളവർക്ക് നല്ലതാണ് ഈ വെളിച്ചെണ്ണ. ചുണങ്ങുള്ളവർക്ക് ഇങ്ങനെ എന്താ പറയുക ചെറു ചൂടോട് കൂടിയിട്ട് ഈ മുറുക്കിയ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. അതായത് ചുണങ്ങ ഡാൻഡ്രഫ് ഒക്കെ ഉള്ളവർക്ക് ഈ വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചെറിയൊരു ചൂട് എന്നിട്ടൊന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം ഒന്ന് ഷാമ്പു ഇട്ടിട്ടൊന്ന് കേൾക്കാൻ മതി. നല്ല തിക്കുള്ള മുടി വേണ്ടേ? ഓ, നല്ല വളരുകയും ചെയ്യും. ഇതാണ് ഫത്തൂമിൻ്റെ മുടിൻ്റെ എന്താണ് രഹസ്യം അല്ലേ? മസാജ് ചെയ്യണ്ടല്ലോ. ഉള്ളിലേക്ക് നല്ല ഇറങ്ങി വരുന്ന വിധത്തിൽ നന്നായിട്ട് മസാജ് ആയിട്ട് കേട്ടോ. മസാജ് ചെയ്യട്ടെ. ഇങ്ങനെ ഒരു 5 മിനിറ്റെങ്കിലും തലയിലൊന്ന് എണ്ണ പിടിപ്പിച്ചിടുക. എന്നിട്ട് നന്നായിട്ട് ഷാമ്പു ഇട്ടിട്ടോ, അല്ലാണ്ട് നമ്മൾ കേക്കിയാലോ മതി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നമ്മുടെ വെളിച്ചെണ്ണൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇതാ കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കണം. കുപ്പി നല്ല ഉണങ്ങിയ കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാം. ഈ വെളിച്ചെണ്ണ ഡെയിലി നമുക്ക് തേക്കാൻ പറ്റിയാണ്. പക്ഷെ നമ്മളിത് എന്താ പറയുക ആഴ്ചയിൽ 2 തവണ ഒക്കെ ഉള്ളൂ ഞാനും മോളും തേക്കാറുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് വെളിച്ചെണ്ണ തേക്കാറില്ല. ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ട് വെളിച്ചെണ്ണ തേക്കും. അല്ലാണ്ട് ഡെയിലി വെളിച്ചെണ്ണ ഇടാറില്ല. ചിലർക്ക് ഡെയിലി ഇട്ടില്ലെങ്കിൽ തലവേദന ഒക്കെ വരുന്നു പറയുന്നതൊക്കെ. വെളിച്ചെണ്ണ തേക്കുന്നവർക്ക്, സ്ഥിരമായിട്ട് വെളിച്ചെണ്ണ തേക്കുന്നവർക്ക് വെളിച്ചെണ്ണ തേച്ചില്ലെങ്കിൽ തലവേദന എന്നൊക്കെ പറയുന്നതൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. നല്ല എണ്ണമയുള്ള മുടി ആയതുകൊണ്ട് ആ പ്രശ്നം ഉണ്ടാവാറില്ല. അതുകൊണ്ട് ആഴ്ചയിൽ 2 തവണയൊക്കെ ഉള്ളൂ വെളിച്ചെണ്ണ തേക്കാറുള്ളൂ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പം ഇത് നല്ല ചെറു ചൂടോട് കൂടിയിട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുണങ്ങിനൊക്കെ നല്ലതാണ്.
തണുത്ത വെളിച്ചെണ്ണ കേടാവാതിരിക്കാൻ വേണ്ടി, അതായത് കുറേ കാലം നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം കുരുമുളക് ഇട്ട് കൊടുക്കുക. ചൂടോടെ ഇട്ട് കൊടുക്കരുത്. ചൂടാറിയതിന് ശേഷം മാത്രം കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ വെളിച്ചെണ്ണ കുറേ കാലം കേടാവാതെ നിൽക്കും. മതി മോളെ. ബൈ. അപ്പോൾ എല്ലാവരും ഈ വെളിച്ചെണ്ണ ട്രൈ ചെയ്ത് നോക്കുക അല്ലേ.